Hi friends, welcome back to Polytechies YouTube channel and welcome back to another new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസറിന്റെ പാർട്ട് 3 വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിയോ ഫൈബർ ഫുൾ ഇൻസ്റ്റാളേഷൻ കോസ്റ്റ് എത്രയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ജിയോ ഫൈബർ നിങ്ങൾക്ക് രണ്ട് പാക്കേജ് ആയിട്ടാണ് കിട്ടുന്നത്. 1500 പാക്കേജ് ഉണ്ട്, അതുപോലെ തന്നെ 2500 പാക്കേജ് ഉണ്ട്. ഈ 1500 പാക്കേജിൽ നിങ്ങൾക്ക് വരുന്നത് 1 മന്ത് നിങ്ങൾക്ക് അൺലിമിറ്റഡ് കോൾസും അതുപോലെ തന്നെ 150 MBBS സ്പീഡിൽ നിങ്ങൾക്ക് ഡാറ്റയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിൽ നിങ്ങൾക്ക് സെറ്റ് ടോപ്പ് ബോക്സ് ഉണ്ടാവില്ല, ബ്രോഡ്ബാൻഡ് കണക്ഷൻ മാത്രമാവും ഉണ്ടാവുക. ഇനി രണ്ടാമത് വരുന്നത് 2500 പ്ലാനാണ്. ഇതിൽ നിങ്ങൾക്ക് ബ്രോഡ്ബാൻഡും അതുപോലെ തന്നെ സെറ്റ് ടോപ്പ് ബോക്സും ഉണ്ടാവും. ഇതിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ 150 MBBS സ്പീഡിൽ നിങ്ങൾക്ക് ഡാറ്റ പ്രൊവൈഡ് ചെയ്യും. അതുപോലെ തന്നെ അൺലിമിറ്റഡ് ഓൾ ഇന്ത്യ കോൾസ് അവൈലബിൾ ആണ്. പ്ലസ് നിങ്ങൾക്ക് ജിയോ സെറ്റ് ടോപ്പ് ബോക്സും ഇതിൻ്റെ കൂടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിൽ നിങ്ങൾക്ക് 12 ആപ്സിൻ്റെ OTT സബ്സ്ക്രിപ്ഷനും നിങ്ങൾക്ക് 1 മന്ത് അവൈലബിൾ ആവും. അതിനുശേഷം നിങ്ങൾക്ക് 999 സ്റ്റാർട്ടിംഗ് പ്ലാൻ ഉണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഏത് പ്ലാനാണോ വേണ്ടത് അത് റീചാർജ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഈ ഒരു മാസം നിങ്ങൾക്ക് ഫുള്ളി അൺലിമിറ്റഡ് ആയിട്ട് ഫ്രീ ആവും. നിങ്ങൾക്ക് എക്സ്ട്രാ കോസ്റ്റോ റീചാർജോ കാര്യങ്ങളൊന്നും വരുന്നില്ല. അതുപോലെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ്, ജിയോ ഫൈബർ കണക്ഷൻ എടുക്കുമ്പോൾ എക്സ്ട്രാ ഇൻസ്റ്റാളേഷൻ ചാർജ് വരുന്നുണ്ടോ, അതുപോലെ തന്നെ ഫൈബർ കേബിളിന് പൈസ കൊടുക്കണം, ഇതുപോലെ ഒരുപാട് ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇൻക്ലൂഡഡ് ആണ് ഈ ഒരു ചാർജ് വരുന്നത്. നിങ്ങൾക്ക് ഫുൾ ഇൻസ്റ്റാളേഷൻ അടക്കമാണ്. നിങ്ങൾക്ക് ബ്രോഡ്ബാൻഡ് മാത്രമാണെങ്കിൽ 1500, ബ്രോഡ്ബാൻഡും സെറ്റ് ടോപ്പ് ബോക്സും അടങ്ങിയ കണക്ഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് 2500 ഇൻസ്റ്റാൾ ചെയ്യുന്നത്. മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ ഇപ്പോൾ ജിയോ ഫൈബർ അവൈലബിൾ ആണോ? ആണെങ്കിൽ എവിടെയൊക്കെ ഉണ്ട്? എക്സ്ട്രോ ഗെയിമിംഗ് ആണ് ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ മലപ്പുറത്ത് ജിയോ ഫൈബർ സർവീസ് അവൈലബിൾ ആണ്. പക്ഷേ മലപ്പുറം മഞ്ചേരിയിൽ മാത്രമാണ് ജിയോ ഫൈബർ അവൈലബിൾ ആയിട്ടുള്ളത്. മഞ്ചേരിയിൽ മേലാക്കം, അതുപോലെ തന്നെ NSS കോളേജ്, അതുപോലെ ചരണി, ഈ ഏരിയകളിലും അതുപോലെ തന്നെ മഞ്ചേരി ടൗണിലും ജിയോ ഫൈബർ സർവീസ് ഇപ്പോൾ അവൈലബിൾ ആണ്. ബാക്കി ഏരിയകളിലേക്കെല്ലാം ജിയോ ഫൈബർ എക്സ്പാൻഷൻ നടക്കുന്നേ ഉള്ളൂ. ഞങ്ങളുടെ ഭാഗത്ത് ജിയോ ഫൈബർ ഉണ്ടോ എന്ന് എങ്ങനെ ചെക്ക് ചെയ്യാൻ പറ്റും എന്നാണ് ഒരു സുഹൃത്ത് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഏരിയയിൽ ജിയോ ഫൈബർ അവൈലബിൾ ആണോ എന്നറിയാൻ നിങ്ങൾക്ക് 3 വഴികളുണ്ട്. ഒന്നാമത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെക്ക് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമ്മൾ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് തന്നെ ചെയ്യാം. ഇതല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ജിയോ സെൻട്രം, അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജിയോ ഫൈബർ നിങ്ങളുടെ ഏരിയയിൽ അവൈലബിൾ ആണോ അല്ലേ എന്ന് നിങ്ങളുടെ പിൻകോഡ് വെച്ചിട്ട് ചെക്ക് ചെയ്യാൻ പറ്റും. ഇതും അല്ലെങ്കിൽ നിങ്ങൾക്ക് മൈ ജിയോ അപ്ലിക്കേഷൻ അല്ലെങ്കിൽ jio.com, ഇതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നമ്പർ വെച്ചിട്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും അവിടെ സർവീസ് അവൈലബിൾ ആണോ അല്ലേ എന്ന്. നിങ്ങളുടെ ഏരിയയിൽ സർവീസ് അവൈലബിൾ ആണെങ്കിൽ ജിയോ ഓഫീസിൽ നിന്നും നിങ്ങൾക്ക് കോള് വരുന്നതാണ്. നിങ്ങളുടെ ഏരിയയിൽ ജിയോ ഫൈബർ അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ജിയോ ഫൈബർ സർവീസ് അവൈലബിൾ ആവുന്ന ടൈമിൽ മാത്രമാവും നിങ്ങൾക്ക് അങ്ങനെ ഒരു കോള് ലഭിക്കുന്നത്. അതുവരെ നിങ്ങൾക്ക് കമിൻ സൂൺ എന്നാവും നിങ്ങൾക്ക് ആ ഒരു വെബ്സൈറ്റിലോ അല്ലെങ്കിൽ ജിയോ മൈ ജിയോ അപ്ലിക്കേഷനിലോ നിങ്ങൾക്ക് കാണാൻ പറ്റുക. ഞങ്ങളുടെ ഭാഗത്ത് ജിയോ ഫൈബർ ഇല്ല, ഇത് വരാൻ വല്ല വഴിയും ഉണ്ടോ? മുഹമ്മദ് സാഹിലാണ് ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒത്തിരി ആളുകൾ കമൻറ്റിൽ ചോദിക്കുന്നുണ്ട് അവരുടെ ഏരിയയിൽ ജിയോ ഫൈബർ അവൈലബിൾ അല്ല, അവിടെ പെട്ടെന്ന് അവൈലബിൾ ആവാൻ അവരെ എന്താണ് ചെയ്യേണ്ടത് എന്ന്. ഇതിനായിട്ട് നിങ്ങൾ മൈ ജിയോ അപ്ലിക്കേഷനിൽ കയറിയിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പർ വെച്ചിട്ട് ജിയോ ഫൈബർ ബുക്ക് ചെയ്യുക. ഒരുപാട് ബുക്കിംഗ് വരുന്ന ഏരിയയിലാവും ആദ്യം കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ ഏരിയയിൽ നിന്ന് ഒരുപാട് ബുക്കിംഗ് വന്നിട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു ഏരിയയിൽ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്യാനും സർവീസ് പെട്ടെന്ന് അവൈലബിൾ ആവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ഏരിയയിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് അതുപോലെ ഫാമിലി മെമ്പേഴ്സ് ഇവർക്കൊക്കെ ജിയോ ഫൈബർ ആവശ്യമുണ്ടെങ്കിൽ ഇവരെ കൊണ്ടൊക്കെ നിങ്ങൾ ജിയോ ഫൈബർ മൈ ജിയോ അപ്ലിക്കേഷനിലോ അല്ലെങ്കിൽ jio.comലോ കയറിയിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ രജിസ്റ്റർ ചെയ്യുമ്പോൾ ആ ഒരു ഏരിയയിൽ നിന്ന് കൂടുതൽ ബുക്കിംഗ് വരികയും ആ ഒരു ഏരിയയിൽ പെട്ടെന്ന് തന്നെ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ടാവാനും അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ആ ഒരു ഏരിയയിൽ സർവീസ് സ്റ്റാർട്ടാവാനും ചാൻസ് ഉണ്ട്. ബ്രോ, ജിയോ ഫൈബർ എൻ്റെ വീടിൻ്റെ അടുത്ത് കുഴിച്ചിട്ടുണ്ട്, ഇത് എന്താണ് കണക്ഷൻ കിട്ടുക? മണി ടിപ്സ് മലയാളമാണ് ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ പോസ്റ്റ് ചോദിച്ചിട്ടുണ്ടെങ്കിലും ഇനി ഒരുപാട് വർക്ക്സ് കംപ്ലീറ്റ് ആവാനുണ്ട്. അവിടെ ഫൈബർ കേബിൾ വലിക്കണം, അത് കഴിഞ്ഞിട്ട് നമ്മുടെ S2 ബോക്സ് ഫിറ്റ് ചെയ്യണം. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ അവിടെ ജിയോ ഫൈബർ സർവീസ് അവൈലബിൾ ആവുക. അപ്പോൾ മാത്രമേ നമുക്ക് കണക്ഷൻ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് കണക്ഷന് അവൈലബിൾ ആവുന്ന ടൈമിൽ നിങ്ങളെ ഇൻഫോം ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ
മൈ ജിയോ അപ്ലിക്കേഷനിലോ അല്ലെങ്കിൽ ജിയോ ഡോട്ട് കോമിലോ കയറിയിട്ട് നിങ്ങൾ ബുക്ക് ചെയ്യണം. ഇത് നിങ്ങൾ ബുക്ക് ചെയ്യുമ്പോൾ കമ്മിങ് സൂൺ എന്നാവും അതിൽ കാണിക്കുക. അതിനുശേഷം നിങ്ങളുടെ ഏരിയയിൽ ജിയോ ഫൈബർ വൺസ് അവൈലബിൾ ആയി കഴിഞ്ഞാൽ, സർവീസ് അവൈലബിൾ ആയി കഴിഞ്ഞാൽ, നിങ്ങളെ ജിയോ ഫൈബർ ഓഫീസിൽ നിന്നും നിങ്ങൾ നേരിട്ട് കോൺടാക്ട് ചെയ്ത് നിങ്ങളെ അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് അവർ ഇൻസ്റ്റാൾ ചെയ്യാൻ വരുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് അടുത്തൊരു കിഡിലം വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.